ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇഫ്താർ ടൈമിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പൊറോട്ട റോൾ തന്നെയാണിത്. എണ്ണക്കടികളൊക്കെ അധികം ഇഷ്ടപ്പെടാത്തവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റോളാണ്. ഈ ഒരു റോള് തന്നെ മതി നമുക്ക് വയറ് നിറയാൻ വേണ്ടിയിട്ട്, കൂടെ വേറെ ഒന്നും തന്നെ വേണമെന്നില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ്. അതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഒരു 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചതാണത്, ചെറിയ ജീരകം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം. ബോൺലെസ് ചിക്കനാണിത്, ഞാനിവിടെ സ്ട്രിപ്പായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ ഈ ചിക്കനിൽ നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഈ ചിക്കനിലോട്ട് നമുക്കൊരു കോട്ടിംഗ് ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ആദ്യം 2 ടീസ്പൂണ് കോൺഫ്ലോർ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിലോട്ട് ഡ്രൈഡ് പാസ്ലി ലീഫാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഇതില്ലെങ്കിൽ കസൂരി മേത്തി ഇട്ട് കൊടുത്താലും മതി. അതും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റ് തന്നെ ഇതിനുണ്ടാകും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി ഇത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മാരിനേറ്റ് ചെയ്ത് ചിക്കന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുട്ടയിലേക്ക് ഒന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മൈദപ്പൊടിയിലേക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. വീണ്ടും അതേപോലെ തന്നെ മുട്ടയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യുക. തിരിച്ച് വീണ്ടും മൈദപ്പൊടിയിലേക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക, സൈഡിലോട്ട് മാറ്റി വെക്കുക. ബാക്കിയുള്ള ചിക്കൻ ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം നമുക്ക്. എല്ലാ ചിക്കനും ഒന്നിച്ച് ഞാനിങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ടില്ല. ഓരോ ബാച്ച് വൈസ് ആയിട്ടാണ് ഞാനിവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ബാച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ ഒരു സൈഡ് കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം തന്നെ കണ്ടോ, നല്ലൊരു സ്മെല്ലുണ്ട് ഇപ്പോൾ ചിക്കന്. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റാണ്. ഇനി ഈ ഓയിൽ കളയാതെ ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും ക്യാപ്സിക്കം കൂടിയിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൊറോട്ട റോളിന് നമുക്കൊരു സോസ് മിക്സ് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ഞാൻ 4 ടേബിൾ സ്പൂൺ മയോണൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചിട്ടുള്ള മയോണൈസാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള മയോണൈസ് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് വെച്ചിട്ടുണ്ടാക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഞാൻ തഹീനി സോസാണ് ഒഴിച്ചിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ തഹീനി സോസ് വീട്ടിലില്ലാത്തവരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മയോണൈസും കെച്ചപ്പും വെച്ചിട്ടും ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് സൈഡിലോട്ട് മാറ്റി വെക്കാം.
അപ്പോൾ പൊറോട്ട റോളിനൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ ഫില്ലിങ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്യാപ്സിക്കവും ഉള്ളിയും കൂടിയിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള പൊറോട്ട ഐഡിയുടെ റെഡിമെയ്ഡ് പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നിങ്ങനെ പാനിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കുകയോ വേണ്ടു. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായ മയോണൈസിൻ്റെ മിക്സ് ഒന്നിവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്തിട്ടുണ്ടായ ചിക്കൻ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 പീസോളം ചിക്കനാണ് വെച്ചിട്ടുള്ളത്. ഞാൻ അതിൻ്റെ മേലിലോട്ടായിട്ട് സാലഡ് ലീഫും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിങ്ങനെ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ റോൾ ചെയ്യുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി നമുക്ക് അടുത്ത പൊറോട്ടയും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊറോട്ട റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് കമൻസ് അറിയിക്കുക. കൂടാതെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക.